സംസ്കൃതം ദേവഭാഷ എന്നാണ് പറയുക. അതായത് ദേവന്മാർ സംസാരിക്കുന്നത് സംസ്കൃതത്തിലാണ് എന്നർത്ഥം. ഇത് ആര്യന്മാരുടെ വരവോടെ ഉണ്ടായ വിശ്വാസമാണ്. ആര്യന്മാരുടെ വരവിന് മുൻപും ഇവിടെ ഗോത്രദൈവങ്ങൾ ഉണ്ടായിരുന്നു. ആ ദൈവങ്ങളെയും മനുഷ്യൻ ആരാധിച്ചിരുന്നു. അവരുടെ ഭാഷയിൽ, ഏത് ഭാഷയിൽ പ്രാർത്ഥിച്ചാലാണ് ഈശ്വരൻ സ്വീകരിക്കുക എന്നൊരു സംശയം ചിലർക്കുണ്ട്. എന്നാൽ കളങ്കമില്ലാത്ത സ്നേഹവും ഭക്തിയുമാണ് ഈശ്വരൻ്റെ ഭാഷ. അതുള്ളവർ ഈശ്വരനെ ചിന്തിച്ച് എന്ത് ശബ്ദം പുറപ്പെടുവിച്ചാലും അതുതന്നെയാണ് പ്രാർത്ഥന. പണ്ഡിതന്മാർ ഗംഭീരമായ വാക്കുകളിലൂടെ ഈശ്വരനെ വർണ്ണിക്കുന്നു. സംഗീതജ്ഞൻ മധുരമായി ഈശ്വരഗാനം ആലപിക്കുന്നു. ചിത്രകാരന്മാരും ശില്പികളും ഈശ്വരരൂപം വരയ്ക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇത്തരം കഴിവുകൾക്കിടയിൽ ഒരു സാധാരണക്കാരനായ ഭക്തൻ സദാ ഈശ്വരനെ സ്മരിച്ചുകൊണ്ട് അവൻ്റെ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നു. ഈശ്വരൻ്റെ മുൻപിൽ എല്ലാവരും തുല്യരാണ്. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം. ശങ്കരധ്യാനപ്രകാരം ഗ്രഹിക്ക നീ തിങ്കൾ കലാഞ്ചിതം കൂടീരബന്ധനം ഗംഗാഭുജംഗവും നെറ്റിത്തടം തന്നീലങ്കജന്മാവിനെ ചുട്ടോരു നേത്രവും അർക്കചന്ദ്രന്മാർക്കിരിപ്പിടമായുള്ള തൃക്കണ്ണു രണ്ടും തിരുനാസികാഭയും സ്വർണപ്രഭാഭോഗി കുണ്ടലാലം കൃതം കർണദ്വയം ചാരുഗണ്ഡഭാഗങ്ങളും ബിംബാധരോഷ്ടവും ദന്തരത്നങ്ങളും ബിംബോകലീലാവലോകസ്മിതങ്ങളും ആനനാംഭോജവും കാളക്കുടപ്രഭ മാനിനിയോജ്വലം കണ്ട പ്രദേശവും വക്ഷസ്ഥലോജ്വലത്സർപ്പഹാരം ലോക രക്ഷാകരങ്ങളാം 4 തൃക്കൈകളും മാനും മഴുവും വരദാഭയങ്ങളും ധ്യാനിക്കിലാനന്ദമേകും സനാതനം ആലിലയ്ക്കൊത്തൊരുദരപ്രദേശവും ചാലവേരോമാളി കാളികാഭംഗിയും ഭംഗ്യപുലിത്തോലുടുത്തൊരു ശോഭയും തുങ്കം കടീതടം ഭംഗി കാഞ്ചീശതം ഊരുദ്വയം ചാരുജാനുയുഗ്മങ്ങളും ചേരും കണങ്കാലടിത്താർ വിലാസവും ശ്രീപാദയുഗ്മേ വിളങ്ങും നഖങ്ങളും ലോപം വരാതെ മനസ്സിലോർത്തിടണം കേശാദിപാദവും പാദാദികേശവും ഈശാനുരൂപം നിരൂപണം ചെയ്തുടൻ അർച്ചനം തർപ്പണം നാമസങ്കീർത്തനം തച്ചരണാംബുജേ വന്ദനമർപ്പണം ഭക്ത്യാ ശിവോഹം ശിവോഹമെന്നിങ്ങനെ ഭക്തിപൂർവം സ്തുതി ചെയ്യുന്നവൻ ശിവൻ സായുജ്യമെങ്കിലും സാരൂപ്യമെങ്കിലും ശ്രീഭൂതനാഥന്റെ സാമീപ്യമെങ്കിലും മർത്യൻ നിരൂപിച്ചു പൂജ ചെയ്തിടുകിൽ ആയുരാന്തേ ലഭിച്ചിടുമറിക നീ പാർവതി ദേവിയെ കൂടെ സ്മരിക്കണം സർവകാലം മഹാദേവന്റെ സന്നിധൗ ദന്തിവദനനും താരകാരാദിയും അന്തികമേവുന്ന ദേവവൃന്ദങ്ങളും ഭൂതഗണങ്ങളും പോറ്റിതൻ കൂറ്റനും ചേതസ്സിൽ വന്നു വിളങ്ങേണമെപ്പോഴും
സന്തതി സൗഖ്യം വരുത്തേണമീശ്വര. സന്താപമൊക്കെയൊഴിക്കേണമീശ്വര. ബന്ധുക്കളുണ്ടായി വരേണമെന്നീശ്വര. ബന്ധമോക്ഷം വരുത്തേണമെന്നീശ്വര. കീർത്തി കല്യാണം വരുത്തേണമീശ്വര. അർത്ഥസമ്പത്തു വരുത്തേണമീശ്വര. വ്യർത്ഥ ദുശ്ചിന്ത നശിക്കേണമെന്നീശ്വര. ആർത്തി ദുഃഖങ്ങളകറ്റേണമീശ്വര. മൂർത്തി സൗന്ദര്യം വരുത്തേണമീശ്വര. ഇതം നിജാഗ്രഹം പ്രാർത്ഥിച്ചു കൊണ്ടുടൻ കൃത്തിവാസസിനെ സേവ ചെയ്താൽ ശുഭം.